മാർഷാമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കോട്ടയം ഏറ്റുമാനൂരുള്ള ഹോഴ്സ് ട്രേഡിംഗ് ക്ലബിലാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു 4-5 ടൈപ്പ് കുതിരയോളമുണ്ട്, അതിനെ പരിപാലിക്കുന്നതും അതുപോലെ തന്നെ ആ ഹോഴ്സ് ട്രേഡിംഗ് ക്ലബിൻ്റെ ഒരു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നമുക്ക് കടക്കാം. അപ്പം നമുക്ക് ആദ്യം ഇവിടുത്തെ ഓണറെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടയം അച്ചായി. അച്ചായുടെ റൈഡിംഗ് ക്ലബിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അച്ചായി എല്ലാവരെയും പരിചയപ്പെടുത്തും. ഞാൻ ഷിബി പഴയംപള്ളിയിൽ, എനിക്ക് 3 മക്കളാണുള്ളത്. ഷാരും സ്റ്റാൻലിയില്ല, അതുപോലെ തന്നെ സേറ, ഇവർ +2 +1 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവർ കോട്ടയം മരിയൻ ജൂനിയർ കോളേജിലാണ് പഠിക്കുന്നത്. കൊറോണയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ഹോഴ്സ് റൈഡിംഗ് ക്ലബ് എന്ന ആശയം കൊണ്ടുവന്നത്. ഇത് എൻ്റെ ട്രെയിനറാണ്, അദ്ദേഹം ഗുജറാത്ത് സ്വദേശിയാണ്. അദ്ദേഹം നിങ്ങളുടെ മെയിലിനോടൊപ്പമാണ് ഇവിടെ എത്തിയത്. അദ്ദേഹം ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ കുതിരയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കുന്നതിനും സാധിച്ചു. ഇത് ഞങ്ങളുടെ 4 വയസ്സുള്ള നവാബ്. നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയാണ് മെയിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ക്രോസിങ് നാട്ടിൽ വിജയകരമായിട്ട് നടപ്പിലാക്കണമെന്ന ആശയവുമായിട്ടാണ്. 63 ഇഞ്ച് കൊക്കാണത്. ഇത് സ്പോട്ട്ലെസ് നഫ്രയാണ്. ഇതിൻ്റെ ഭാഗത്ത് വേറെ വെള്ള കളറല്ലാതെ മറ്റ് കളറുകളൊന്നുമില്ല. നല്ല ഒരു ക്യാരക്ടറാണ്, നല്ല റിസൾട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം റൈഡ് ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്ന കുതിര. ഇതിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 9 മാസം പൂർത്തിയായി. 11 മാസമാകുമ്പോഴാണ്, 11 മാസമാണ് ഇവരുടെ ഗർഭ കാലാവധി എന്ന് പറയുന്നത്. 11 മാസമാകുമ്പോഴാണ് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മാസമെങ്കിലും നമുക്ക് അതിൻ്റെ പാൽ ഇത് കുടിക്കണം, ഫീഡ് ഇങ്ങി നടക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഇതിന് കുഞ്ഞിനെയും തള്ളേനെ വേണമെങ്കിൽ വേർതിരിക്കാൻ പറ്റുള്ളൂ. എങ്കിലും ഏറ്റവും നല്ലത് ഒരു 6 മാസം വരെ തള്ളയുടെ കൂടെ കുഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇവരുടെ കുഞ്ഞിനെ ബുക്ക് ചെയ്തിടാൻ പറ്റുമോ? കുഞ്ഞിനെ നമുക്ക് തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാം. ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ കുഞ്ഞിനെ ബുക്ക് ചെയ്തിടാം. നമ്പർ തന്നിരിക്കുക, ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. വിലയും കാര്യങ്ങളൊക്കെ അപ്പം പറയും, അച്ചായൻ പറയും. ഒരു 67 ഇഞ്ച് പൊക്കമുള്ള മെയിലുമായിട്ടാണ് ഇതിനെ ക്രോസ് ചെയ്തിരിക്കുന്നത്. 67 ഇഞ്ച് പൊക്കമുള്ള ബ്ലാക്ക് കുതിരയായിട്ടാണ് ഇതിനെ ക്രോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലൊരു കുഞ്ഞിനെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യമായ ഒരു കുഞ്ഞുണ്ടായതിൻ്റെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിൽ പ്രത്യേകിച്ച് കോട്ടയത്ത് ഇവിടെ ഞങ്ങൾ കുതിര പ്രസവിച്ചതായിട്ട് അറിയത്തില്ല. ഞങ്ങൾക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാലമായിരുന്നു. ഞങ്ങളില്ല, വീട്ടിലില്ലായിരുന്ന സമയത്താണ് പ്രസവം നടന്നത്. ഞങ്ങളൊരു 3 മണിക്കൂർ വീട്ടിലില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഒരു കുതിര കുഞ്ഞ് നിൽക്കുന്നു. അതൊരു ഭയങ്കര സർപ്രൈസായിരുന്നു. സർപ്രൈസായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് പിള്ളേരെ സംബന്ധിച്ചോളം, പിള്ളേർ 3 പേരും ഈ കുതിരയോട് ഭയങ്കര ക്രേസ് ഉള്ളവരാണ്. അവരുടെ ഒരു ക്രേസ് തന്നെയാണ് ഇതിലേക്ക് ഞാൻ എന്നെ എത്തിച്ചത്. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മറ്റാരും ചെയ്യാത്തൊരു കാര്യം, അത് പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ വേറെ റൈഡിംഗ് സ്കൂളുകളൊന്നും ഇല്ലാത്തൊരവസരത്തിൽ ഇതിൻ്റെ ഒരു സാധ്യതകളെക്കുറിച്ച് ആരായുകയായിരുന്നു. ഏകദേശം 40 പേരോളം നമ്മളിപ്പോൾ റൈഡിംഗ് കൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേക ഇതിൽ 6 വയസ്സിന് മുകളിലോട്ടുള്ള ആരെ വേണമെങ്കിലും നമുക്ക് കുതിര സവാരി പഠിപ്പിക്കാൻ പറ്റും. 6 വയസ്സിന് മുകളിലോട്ടുള്ള ആരെ വേണമെങ്കിലും നമുക്ക് കുതിര സവാരി പഠിപ്പിക്കാൻ പറ്റും. അതിന് ആണുങ്ങളോ പെണ്ണുങ്ങളോ പ്രായമുള്ളവരൊന്നും വ്യത്യാസമില്ല. ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് ഈയിടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കുതിരേനെ നമ്മൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന് കൊടുത്തു. ഹോസ്പിറ്റൽ ആയുർവേദത്തിൻ്റെ തിയറി അനുസരിച്ച് അവരുടെ ചികിത്സയുടെ ഒരു ഭാഗമാണ് കുതിര സവാരി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലേക്ക് എത്തിയ പുതിയ അതിഥി മാഹി. മാഹിയുടെ കുട്ടിയാണ് ഷേർഖാൻ. മാഹി ഗേറ്റ് ഗാംബ്ലർ സൽമാൻഖാൻ്റെ കുതിരയുടെ കുട്ടി ശിവാജിയുമായിട്ട് ക്രോസ് ചെയ്ത് ഉണ്ടായ കുട്ടിയാണ്, മെയിൽ കുട്ടിയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഇവിടെ മാഹിയെ സംബന്ധിച്ച് പറയുമ്പോൾ മാഹി റൈഡിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ പക്കാ പെർഫെക്റ്റ് ആണ്.
അതുപോലെ തന്നെ ക്യാരക്ടർ, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ ഇവളെ സമീപിക്കാം. ഇവളുടെ ബൈക്കിലൊന്നും പോകുന്നതിനോ അല്ലെങ്കിൽ ഇവളുടെ അടിയിൽ പോയി ഇരുന്നാൽ പോലും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു കുതിരയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇത്ര പെട്ടെന്ന്, ഇത് ഒരു മാസമേ ഇവിടെ നാട്ടിലൂടെ എത്തിയിട്ടുള്ളൂ, എന്നിട്ട് പോലും ഇത്രയധികം നന്നായിട്ട് ഇണങ്ങുന്ന ഒരു കുതിര നമുക്ക് കിട്ടി. മാർവാരി ഇനത്തിൽപ്പെട്ടതാണ്, വളരെ സൈലൻ്റ് ആയിട്ടുള്ള, റൈഡിങ്ങിനൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളിവിടെ നമ്മുടെ കയ്യിലുള്ള മെയില് നവാബുമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഏകദേശം 2 മാസമായിട്ടുണ്ട്. അതാണ് ഇവളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചത്, നമുക്ക് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? ഇവർക്ക് മെയിനായിട്ട് കൊടുക്കുന്നത് ഗോതമ്പ് തവിട്, ചോളത്തവിട്, ഫ്ലെക്സ്, പിന്നെ കടലയുടെ തൊണ്ട്, ഇങ്ങനെയുള്ള 5-6 ധാന്യങ്ങൾ ഒരുമിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ആ മിക്സ് ചെയ്യുന്ന ആ ഫുഡിനോടൊപ്പം തന്നെ നമ്മൾ ഗോതമ്പ് പുല്ല്, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ നാട്ടിലുള്ള പുല്ല് ഇവർ കഴിച്ചോളും. അതൊക്കെയാണ് പ്രധാനമായിട്ടും ഇവർക്ക് വേണ്ട ഫുഡ്. ഫുഡ് എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരം 2 നേരം മാത്രമേ ഇവർക്ക് ഫുഡിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. രാവിലെ ഏകദേശം 2 കിലോ ഫുഡാണ് നമ്മൾ കൊടുക്കേണ്ടത്, വൈകുന്നേരം 2.5 കിലോ ഫുഡ്. അങ്ങനെ മൊത്തം ഒരു ദിവസം ഏകദേശം 4.5 കിലോ ഫുഡാണ് ആരോഗ്യമുള്ള ഒരു കുതിരയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് ഞങ്ങളുടെ മാർവാരി ഇനത്തിൽപ്പെട്ട ഡയാന എന്ന ഞങ്ങളുടെ സുന്ദരിക്കുട്ടി. ഇവളിവിടെ വന്നിട്ട് ഏകദേശം 1 വർഷം കഴിഞ്ഞു. ഇവൾ ഗർഭിണി ആയിട്ടാണ് ഇവിടെ എത്തിയത്. ഇവക്കുണ്ടായ കുഞ്ഞാണ്, 3 മാസം മുമ്പുണ്ടായ കുഞ്ഞാണ് ഇസ. അപ്പം ഇവൾ നല്ല രീതിയിൽ റൈഡ് ചെയ്യും, അതിനോടൊപ്പം തന്നെ നല്ല ഡാൻസിങ് പ്രാക്ടീസൊക്കെ ഉള്ള ആളാണ്. അതുപോലെ നല്ല ക്യാരക്ടറൊക്കെയാണ്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മുടെ കുട്ടികളൊക്കെ തന്നെയാണ് ഇതിനെ കൊണ്ട് കിടക്കുന്നത്. ഇത് നമുക്ക് അഡൽട്ടായ കുതിരയാണ്, കറക്റ്റ് 3 വയസ്സ് പ്രായമാണ് ഇതിനുള്ളത്. ഇതിനെ നമുക്ക് നവാബ് എന്ന് പറയുന്ന നമ്മുടെ കയ്യിലുള്ള മെയിലുമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് 2 മാസം പ്രഗ്നൻ്റ് ആണ്, നല്ല ക്യാരക്ടറാണ്. തീർച്ചയായിട്ടും തുടക്കക്കാർക്ക് പറ്റിയ ഒരു കുതിര, അല്ലെങ്കിൽ ലോ ബജറ്റ് എന്ന് പറയുന്നത്. ഇത് ഗുമൈത്തി കളറാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 56 ആണ് പൊക്കം ഉള്ളത്. നല്ല രീതിയിൽ റൈഡിങ് പെർഫെക്റ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തുടക്കക്കാർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റുള്ളൊരു കുതിരയാണ് ഇത്. നമുക്ക് കച്ചവടത്തിന് വേണ്ടി ഉള്ളതാണ്. ഇത് നോർത്തിൽ നിന്ന് കൊണ്ടുവന്നു, ഇപ്പോൾ ഇവിടെ വന്നിട്ട് 1 മാസം കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇണങ്ങി ചേർന്നിട്ടുണ്ട്. അപ്പോൾ സിബി അച്ചാൻ്റെ ഫേസ്റ്റ് റീഡിലിങ് വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പം കുതിര ആവശ്യമുള്ളവരും അതുപോലെ തന്നെ ബേഡ്സിനോ ഡോഗ്സിനോ ഒക്കെ ആവശ്യമുള്ളവർ അച്ചാനുമായി ബന്ധപ്പെടുക. അച്ചാൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.